ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി പ്രോട്ടീൻ റിച്ചായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. മീൽ മേക്കർ ഉപയോഗിച്ചിട്ടുള്ള ഈ സ്നാക്ക് വളരെ ടേസ്റ്റിയുമാണ്, ഈസിയുമാണ് ഇത് പ്രിപ്പയർ ചെയ്യാൻ. സോയ ചങ്ക്സ് കൊണ്ടുണ്ടാക്കി കബാബ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2 കപ്പ് സോയ ചങ്ക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇളം ചൂടുവെള്ളത്തിലിട്ട് 1.5 മണിക്കൂർ സോക്ക് ചെയ്താണിത്. നന്നായി കഴുകി വെള്ളം പിഴിഞ്ഞെടുത്ത ശേഷം 3 മിനിറ്റോളം ഇത് വേവിച്ചെടുക്കാം. നന്നായി പിഴിഞ്ഞെടുത്ത ശേഷം ഇട്ട് കൊടുക്കണം. മൂന്ന് മിനിറ്റോളം നന്നായി തിളപ്പിച്ചെടുക്കണം. അടച്ചു വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. 3 മിനിറ്റ് ആയിട്ടുണ്ട്, ഇത്രയും തിളച്ചാൽ മതി. ഇത് നമുക്ക് ഇനി ഊറ്റിയെടുക്കാം. സോയ ചങ്ക്സ് നന്നായി തണുത്തതിന് ശേഷം ഇതിലത്തെ വെള്ളമെല്ലാം പിഴിഞ്ഞെടുക്കണം. 5 മിനിറ്റോളം തണുക്കാനായി വയ്ക്കാം. സോയ ചങ്ക്സ് നന്നായി ചൂടാറിയിട്ടുണ്ട്, ഇതിലെ വെള്ളമെല്ലാം പിഴിഞ്ഞെടുക്കാം. മാക്സിമം വെള്ളം പിഴിഞ്ഞെടുക്കാൻ ശ്രമിക്കണം. ഇനി സോയ നമുക്ക് നന്നായി അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ചുകൂടി ചേരുവകൾ ചേർക്കാനുണ്ട്. 4 പച്ചമുളക്, കുറച്ച് മല്ലിയില, ചെറിയൊരു പീസ് ഇഞ്ചി, 4 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ പെരുംജീരകം, 2 ചെറിയ സവാള, ഇത് ചെറുതായി അരിഞ്ഞതിലിടാം, 1/2 ടീസ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കാതെ ഇത് നന്നായി അരച്ചെടുക്കണം. ഈ ഒരു തരത്തിൽ അരച്ചെടുക്കണം. ഇതിനി ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. അര ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി. അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. സോയ നന്നായി പിഴിഞ്ഞെടുത്ത ശേഷം അരച്ചെടുത്താലാണ് ഈ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി കറക്റ്റ് ആവുള്ളൂ. മാവിൽ വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ കൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഷേപ്പ് പിടിക്കാൻ പാകത്തിൽ മാവിന് കട്ടി ഉണ്ടാകണം. മാവിൻ്റെ കട്ടി കറക്റ്റായിട്ടുണ്ട്. നന്നായി പിഴിഞ്ഞെടുത്ത ശേഷമാണ് അരച്ചെടുത്തത്. ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കബാബ് ഉണ്ടാക്കിയെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് നീളത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇത് വട്ടത്തിലും ഉണ്ടാക്കിയെടുക്കാം. എല്ലാ മാവും ഇതുപോലെ ചെയ്തെടുക്കാം. എണ്ണ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈയോ ഷാലോ ഫ്രൈയോ ചെയ്യാം. കബാബ് ഉണ്ടാക്കാൻ പോകുന്നത് തവയിലാണ്. തവയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡ് നന്നായി മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കുറേശ്ശെ എണ്ണ തൂവിക്കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതെടുക്കാം. തവയിലുണ്ടാക്കിയത് കൊണ്ട് അധികം എണ്ണയില്ലാതെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. സോയ ചങ്ക്സ് കൊണ്ടുണ്ടാക്കിയ വെറൈറ്റി സ്നാക്സ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.